ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇബേയിൽ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു LED ബൾബ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഐറ്റം ടൈറ്റിൽ: ഓട്ടോസ്കൈ h11 C6 LED ഹെഡ്ലൈറ്റ് ബൾബ്. എന്തായാലും ഇതിൻ്റെ പാക്ക് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നത് എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റില്ല, കാര്യം ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വിട്ടിട്ട് ബാക്കി നോക്കാം. എന്തായാലും നല്ല വൃത്തിയായിട്ടാണ് പാക്കിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുള്ള അവസ്ഥയാണ്. ഫസ്റ്റ് കവർ കഴിഞ്ഞാൽ അകത്തൊരു തെർമോക്കോൾ കവറിലാണ് ഈ പ്രോഡക്റ്റ് വെച്ചിരിക്കുന്നത്. സേഫായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇമ്പാക്റ്റും കാര്യങ്ങളൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പ്രോഡക്റ്റ് ഡാമേജ് ഒന്നും സംഭവിക്കാതിരിക്കും. ഇതാണ് പ്രോഡക്റ്റ്. പാക്കിംഗ് എല്ലാം സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. C6 ആണ് ബ്രാൻഡ്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. 36 വാട്ട്സ് 3800 ലൂമിനൻസ് പെർ ബൾബാണ് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും പാക്കിംഗ് വളരെ നന്നായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയും വന്നാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ ഓട്ടോ ഫോക്കസ് ഇഷ്യൂ ഉണ്ട്. അതിൻ്റെ പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ സ്പീഡ് കൂളിംഗ് ഫാൻ സിസ്റ്റം, ഫോഴ്സ് കൂളിംഗ്, ലൈഫ് സ്പാൻ 60,000 hours ആണ് പറഞ്ഞിരിക്കുന്നത്. DC 8 വോൾട്ട് 48 വോൾട്ട് 36 വാട്ട്സ് 3800 ലൂമിനൻസ് പെർ ബൾബ് ആണ് പറഞ്ഞിരിക്കുന്നത്. സ്ട്രീറ്റ് ലീഗലാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് പ്രൊഡക്റ്റ് എന്ന് നമുക്ക് ഇപ്പോൾ അറിയാം. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. കാഴ്ചയിലൊരു തെറ്റ് പറയാൻ പറ്റുന്നില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വാല്യൂ ഫോർ മണി തന്നെയാണ് ഈ പ്രോഡക്റ്റ്. ഇത് നോക്കിയാൽ ബിൽ ക്വാളിറ്റി അത്യാവശ്യം നല്ലത് തന്നെയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് LEDs വരുന്നത്. അതുപോലെ തന്നെ റിയർ ഫാൻ പോർഷൻ വന്നിട്ടും മെറ്റൽ പോർഷൻ വളരെ വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റബ്ബർ കവറിങ് വരുന്നുണ്ട് ഹെഡ് ലാമ്പ് ബൾബ് കണക്ട് ചെയ്യുന്നതിൻ്റെ അവിടെ. ഇതാണ് ബൾബ്. അതിൻ്റെ ഫാൻ വരുന്നത് ഈ പുറകിലായിട്ടാണ്. ബൾബ് നോക്കിയാലും വളരെ വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കുറവ് പറയാനില്ല. ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ബൈക്കിൽ ഫിറ്റ് ചെയ്തിട്ട് നോക്കാം.